വെച്ചു വരുന്നു. അതിനാൽ 2024 തിരഞ്ഞെടുക്കപ്പെട്ട ശ്രേഷ്ഠ വ്യക്തിത്വമായ വത്സലാദേവി വേദാന്താജിക്ക് മാർഗബന്ധു പുരസ്കാരം നൽകി ധ്യാന സെന്റർ ആദരിക്കുന്നു. ഒരു സാധകൻ അവന്റെ സാധന തന്നെ സമാജ സേവനത്തിനായി സമർപ്പിച്ച് ജീവിക്കുന്നവർക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ് മാർഗബന്ധു പുരസ്കാരം. ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളുടെ സേവനങ്ങൾ പ്രപഞ്ചത്തിന്റെ താളലയം നിലനിർത്തുവാൻ വളരെ വലിയ പങ്ക് വഹിക്കുന്നു. നിത്യസത്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് അവധൂത് ഗുരുപ്രസാദ് ജി. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. ഈ ആദരവ് അങ്ങേയറ്റം എനിക്ക് സ്നേഹവും അഭിമാനവും ഒക്കെ തരുന്നതാണ്. ഇങ്ങനൊരു സമ്മാനം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവാർഡ് ഒരു സ്നേഹ സമ്മാനമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പ്രപഞ്ചം നമ്മുടെ ഋഷീശ്വരന്മാരുടെ, ഭാരതത്തിൻ്റെ ഋഷീശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കിത് ലഭിച്ചിരിക്കുന്നത്. എന്നൊന്നും ഈ പ്രപഞ്ച സത്യത്തെ കാണാൻ വേണ്ടിയിട്ട്, അന്വേഷിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ യാത്ര. അതെന്നൊന്നും ഉണ്ടായിരിക്കും. എനിക്ക് ആ സത്യത്തെ സാക്ഷാത്കരിക്കുന്നതാണ് എൻ്റെ ജീവിതവ്രതം. അതിനുള്ളതായ ഒരു സഞ്ചാരമാണ് ഞാൻ തുടർന്നുകൊണ്ടേ പോകുന്നത്. ഋഷീശ്വരന്മാരുടെ സങ്കല്പം ഉണ്ടെങ്കിൽ ഈ പ്രകൃതിയിൽ, ഈ പ്രകൃതിയുടെ ഭാഗമായി മാറാനാണ്, ഈ പ്രപഞ്ചത്തിൽ ലയിക്കാനാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം. ആവശ്യത്തോടെ എനിക്ക് ചേരണം. ഭഗവത്ഗീത പറയും, സർവഭൂതഹിതേരഥ, എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് അവരിലൊരാളായി മാറാൻ. ആ സ്നേഹം ആ പ്രപഞ്ച മാതാവിൻ്റെ മടിത്തട്ടിൽ വിലയിക്കണമെന്നാണ്. വിലയിച്ച് ജന്മസാഫല്യം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഗുരുജനങ്ങളുടെ അനുഗ്രഹം. ഇതിപ്പോൾ മീ ടു മീ മെഡിറ്റേഷൻ സെൻറ്റർ എന്നെ വീട്ടിൽ വന്നാണ് ആദരിക്കുന്നത്. എനിക്ക് പറഞ്ഞ് തീർക്കാനാവാത്ത ആയ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. ഇതിന് എല്ലാ വിധത്തിലും ആദരിക്കേണ്ട വിധത്തിൽ തന്നെയാണ് എന്നെ ഇന്ന് ആദരിച്ചിരിക്കുന്നത്. അതിന് ഞാൻ പരമപൂജ്യനായ ഗുരുജിയോടും ബാലിജിയോടും അതിന് സഹായമായി വർത്തിക്കുന്ന ഏവരോടും എനിക്കുള്ള സ്നേഹവും ബഹുമാനവും ഞാൻ പ്രകടിപ്പിക്കുകയാണ്. സർവേ ഭവന്തു സുഖിനി, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി, ശാന്തി, ശാന്തി.